ഫഹീം ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. ആ വെല്ലുവിളി ഫഹീം തോറ്റെന്ന് പറഞ്ഞല്ല, മനസ്സിലായി തോറ്റെന്ന് പറയാ, കറക്റ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫഹീമിനെ തോപ്പിച്ചാല് 50,000 ഞാൻ തന്നേക്കാം ഫോളോയില്. 45:41 അള്ളാഹു ആകാശങ്ങളെയും ഭൂമിയെയും അനങ്ങാതെ പിടിച്ചു നിർത്തിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ? ആയത് നമ്പർ എത്രയാണ്? 35:41. മറുപടി പറയാൻ വേണ്ടി ഇപ്പോഴാണോ? ആയത്തുള്ള പോലെ തന്നെ പറയാലോ. 41. നിശ്ചയമായും അള്ളാഹു ആകാശങ്ങളും ഭൂമിയും നീങ്ങുന്നതിന് അവയെ പിടിച്ചു നിർത്തുന്നു. ഇന്നല്ലാഹ യുംസിക്കു സമാവാതി വൽ അർള അൻ തസൂല. അവ രണ്ടും നീങ്ങിപ്പോയെങ്കിലോ അവന് പുറമെ ഒരാളും അവയെ പിടിച്ചു നിർത്തുകയുമില്ല. അവൻ സഹനശീലനം വളരെ പൊറുക്കുന്നതാണ്. ഓക്കെ, ഈ ആയത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല്, സ്പേസ് എന്നൊരു സാധനം അത് ഉള്ള ഒന്നാണ് എന്നും അത് നിലവിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അതിന്റെ വികാസം പ്രകാശ വേഗതയേക്കാൾ കൂടുതലാണ് എന്നും ശാസ്ത്രം പറയുന്നുണ്ട്. അതിനെ കുറിച്ചൊരു ബേസിക് നോളജ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുണ്ടല്ലോ അല്ലേ ശിഹാബ്ക? താങ്ക് യു. ഓക്കെ, അപ്പൊ നിലവിൽ പ്രപഞ്ചത്തിൽ നടക്കുന്ന ആ ഒരു പ്രോസസ്, ആ പ്രപഞ്ച വികാസം, അത് അങ്ങനെ വികസിക്കാനുള്ള ഒരു കാരണം ഒരു പ്രത്യേക എനർജിയാണ്. അതിനെ അവര് ഡാർക്ക് എനർജി എന്നാണ് വിളിക്കുന്നത്. അത് ഇവിടെ അള്ളാഹു പറഞ്ഞിട്ടുള്ളത് ഭൂമിയെയും ആകാശങ്ങളെയും നീങ്ങാതിരിക്കാനായിട്ട് അള്ളാഹു പിടിച്ചു വെച്ചിരിക്കുന്നു എന്നാണ്. ഡാർക്ക് എനർജി ഒക്കെ അവിടെ നിൽക്കട്ടെ. നീങ്ങുന്നുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം പറയുക. ആദ്യം പ്രപഞ്ചം നീങ്ങിക്കൊണ്ടിരിക്കുന്നു, വികസിക്കൊണ്ടിരിക്കുന്നു. അതിന് ഡാർക്ക് എനർജി കാരണമാണ്. ഡാർക്ക് മാറ്റർ ഉണ്ട്, ഗ്രാവിറ്റി ഉണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ടേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ തോക്കിട്ടുള്ള കയറി പിടിച്ച് അങ്ങനെ മനസ്സിലാവും. ആദ്യം എങ്ങനെ പറയാം? ആള് ഈ സംഗതി മൊത്തത്തിൽ പറയണ്ടേ? ഒരു വിഷയം പറയുമ്പോ ചോദ്യം ചോദിക്കുമ്പോ പിന്നെ ഓക്കെ, കുറെ മനസ്സിലായില്ലേ? ഡാർക്ക് എനർജിയും ഗ്രാവിറ്റിയും വിക്രിപ്പും വിക്രഞ്ചും എടുത്തു കഴിഞ്ഞാല് ഇത് പൊളിയിൽ നോക്കാൻ അറിയാം. ഫൈന് അതിനാണ് ഞാൻ നേരത്തെ ഒരു വളരെ നിസ്സാരമായ അതിനാണ് ഫൈം പറയട്ടെ പറയട്ടെ. ഇവിടെ ഫസ്റ്റ് ഇവിടെ ഷിയാവൊക്കെ പറഞ്ഞു പറയട്ടെ. ഇവിടെ ഫസ്റ്റ് ചോദിച്ചത് ഭൂമി നീങ്ങുന്നുണ്ടോ നീങ്ങുന്നില്ലേ എന്ന് ഉത്തരം പറഞ്ഞിട്ട് ഈ കണ്ടിന്യൂ ചെയ്തോ ഡാർക്ക് എനർജി ഒക്കെ വെച്ച് പറഞ്ഞോ. അനക്ക് എത്ര സമയമാണ്? അപ്പൊ 4:59 അനക്ക് 5 മിനിറ്റ് സമയം തരുന്നു. 5 മണിയായിപ്പോ 5:05 വരെ. ഇവിടെ ആദ്യം ഈ പറയേണ്ട മറുപടി ഭൂമി ചലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ട് 5 മിനിറ്റ് സമയം എടുത്തിട്ട് ഈ വിശദീകരിച്ചോ ആദ്യം. അത് പറയണോ എല്ലാം ചലിക്കുന്നുണ്ട്? ചലിക്കാത്ത ഒരു വസ്തു ഈ പ്രപഞ്ചത്തിലില്ല. പ്രപഞ്ചം മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ പോലും ഓക്കെ. അപ്പൊ ഭൂമി ചലിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാം നല്ല, പുല്ലും എന്ന് പറഞ്ഞാൽ ഓരോന്നും എന്നാണ് അർത്ഥം. ഇവിടെ പതിവ് പറഞ്ഞത് അള്ളാഹു ആദ്യം ഒരു സാധനം പറഞ്ഞ് ചലിക്കുന്നില്ല എന്ന്, എല്ലാം ചലിക്കുന്നു അതീവ് പറഞ്ഞ എടുക്കുക. അള്ളാഹു പറയണെന്താ നീ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ പിടിച്ചെടുത്തിരുന്നു. ഒരു മിനിറ്റ് ഓരോന്നും അവയുടേതായ മണ്ഡലത്തിൽ നീങ്ങുന്നു എന്ന് പറഞ്ഞാൽ ആകാശം അവയുടെ മണ്ഡലത്തിൽ നീങ്ങുന്നു എന്നർത്ഥം വരും. ആകാശം നീങ്ങുന്നുണ്ടെന്നുള്ള കാര്യം കൂടി ഫോളോയിങ് അംഗീകരിക്കേണ്ടി വരും. സ്പേസ് വികസിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, അത് നീങ്ങുന്നുണ്ട്, അത് ഇലാസ്റ്റിസിറ്റി ഉള്ളതാണ്, അതിന് സങ്കോചം സംഭവിക്കുന്നുണ്ട്. അതിന് പകൽ, രാത്രി, ചന്ദ്രൻ, സൂര്യൻ ഇവയൊക്കെ അവയുടേതായിട്ടുള്ള മണ്ഡലങ്ങളിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ആ ഖുർആന്റെ ആയത്തിലുള്ളത്. അവിടെ ആകാശത്തെ സംബന്ധിച്ചോ ഭൂമിയെ സംബന്ധിച്ചോ നക്ഷത്രങ്ങളെ സംബന്ധിച്ചോ ഒന്നും പറയുന്നില്ല. ഒരു നക്ഷത്രത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട് സൂര്യനെ കുറിച്ച്. സൂര്യനും ചന്ദ്രനും രാവും പകലും അവയുടേതായ മണ്ഡലത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അവിടെ ഉള്ളത്. അവിടെ ഭൂമി, ആകാശം, മറ്റ് നക്ഷത്രങ്ങൾ, മറ്റ് ഗ്രഹങ്ങൾ ഇവയുടെ കാര്യമൊന്നും പറയുന്നുമില്ല. ഈ എല്ലാം എന്ന അർത്ഥം വരില്ല, ഇവ ഓരോന്നും എന്നാണ് എന്റെ അർത്ഥം. അത് സെന്റൻസിന്റെ തുടർച്ച വരുമ്പോ ഓരോന്നും അവയുടെ യാസീനിലാണ്. യാസീനിലെ 38. ഓക്കെ, അതാണോ? ഓക്കെ ഓക്കെ. ഓക്കെ, 38. അല്ലല്ല, പോയിന്റിലേക്ക് പറഞ്ഞാൽ അതായത് ഭൂമി സഞ്ചരിക്കുന്നു എന്ന് ഖുർആനിലുണ്ട് അല്ലേ?
എല്ലാം സഞ്ചരിക്കുന്നുണ്ട്. നീ സഞ്ചരിക്കുന്നുണ്ട്, പുല്ല് സഞ്ചരിക്കുന്നുണ്ട്, പാമ്പ് സഞ്ചരിക്കുന്നുണ്ട്, നക്ഷത്രം സഞ്ചരിക്കുന്നുണ്ട്, ഗാലക്സി ക്ലസ്റ്റർ. ഞാൻ ചോദിക്കുന്നത് ഭൂമി അതിന്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട്, ഭൂമി നീങ്ങുന്നുണ്ട് എന്നല്ലേ പറയണത്? ആ രാവും പകലും നീങ്ങണ്ടേ, ഭൂമി നീങ്ങണ്ടേ? ഓ ഇവനാണ് എന്തും ഞാൻ പറയും. ഇത് എങ്ങനെ വിചാരിച്ചേ? ഞാൻ എന്ത് പറഞ്ഞു പെട്ടുപോകും വിചാരിച്ചോ? അത് ഏതാ വചനം എന്ന് പറ? ഈ ഉദ്ദേശ വചനം ഏതാണ്? കുല്ലും എന്ന് യാസീനുണ്ട്. എത്രാമത്തെ വചനാണ്? എത്രാമത്തെ വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ നോക്കണം. അതിന് നോക്കിയാൽ യാസീലുണ്ടത് പ്രശംസത ജിലീലി മുസ്തഖരിലഹ സാലിക തഖ്മീർ അസീസിൽ അലീം വൽ ഖമറ ഖദർനാ വമനാസില ഹത്ത ഞാൻ ഇവിടെ വായിക്കാം. സൂര്യൻ ചന്ദ്രനെ പ്രാപിക്കാൻ ഒരുങ്ങുകയില്ല, രാവ് പകലിനെ മറികടക്കുന്നതുമല്ല, ഓരോന്നും ഓരോ നിശ്ചിത ഭ്രമണപഥത്തിൽ നീന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിലെവിടെ ഭൂമി? രാവും പകലും പിന്നെ സൂര്യനല്ല. ഇതിലെവിടാടാ ഭൂമി? അല്ല ഞാൻ ആറാം നൂറ്റാണ്ടിൽ മയന്തിന്റെ കഥ പറയണത്. ആറാം നൂറ്റാണ്ടിൽ ഇവിടെ ഇവിടെ ഭൂമി മയന്ത പിന്നെ തലയിലാണോ? അതെ ഞാൻ ചോദിക്കുന്നത് ഇവിടെ ഒന്നാമത് ഈ ചൊവ്വയില് രാവുമ്പോലും ഉണ്ടോ? ഭൂമിയിൽ ഉണ്ടെങ്കിൽ ചൊവ്വയിലും ഉണ്ടാവും. അപ്പൊ പിന്നെ പിന്നെ ഇവിടെ പറഞ്ഞ രാവുമ്പോലും ഭൂമി കുറിച്ചാണെന്ന് എങ്ങനെയാ പറയാ? അതല്ലേ പറഞ്ഞത് എല്ലാം സഞ്ചരിക്കുന്നുണ്ടെന്നുള്ളേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആകാശം സഞ്ചരിക്കുവോ? ആകാശം സഞ്ചരിക്കുകയെ. ആകാശം ഭൂമിനെ പോലത്തെ മാറ്റർ അല്ലല്ലോ. അപ്പൊ ഇവിടെ ഈ നമ്മളിപ്പോ പറഞ്ഞ 35:41 ആകാശത്തെ ആകാശങ്ങളെയും ഭൂമിയെയും അതിനൈക്ക് കടക്കാൻ അനുവദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞില്ലേ നിങ്ങൾ? അള്ളാന്റെ പേരിൽ നോണ പറഞ്ഞിട്ട് ഈ പുസ്തകത്തിന്റെ പേരിൽ സത്യമാണല്ലോ പറയണേ. ഞാന് ഇവിടെ ഖുർആനില് സൂറത്ത് യാസീനിലെ 35-ാമത്തെ വചനത്തിൽ പറയണത് സൂര്യനെയും ചന്ദ്രനെയും കുറിച്ച് മാത്രമാണ്. ഓരോന്നും ഏതൊക്കെയാണ് ആ പറഞ്ഞ സാധനങ്ങള്? ഈ പറഞ്ഞ ഈ കുല്ലും എന്ന് പറഞ്ഞിട്ടുള്ള ഈ സാധനങ്ങൾ അതിന് മുമ്പ് പറഞ്ഞ സാധനങ്ങൾ മാത്രമാണ് അവിടുത്തെ ഉദ്ദേശം. വെറുതെ അതിൽ ഭൂമി എവിടെ? ഭൂമിയെ കുറിച്ച് അവിടെ പറയുന്നില്ല. ഇവിടെ പകല് വന്നാല് സൂര്യനെ കാണുന്നു എന്ന് പറഞ്ഞ ഈ മൊയന്ത് പുസ്തകമാണിത്. പകല് വന്നിട്ടാണ് സൂര്യൻ നമ്മൾ കാണുന്നത്. സൂര്യൻ കൊണ്ടാണ് പകലാണെന്ന് പകലുണ്ടാവുന്നതെന്നുള്ള അറിയാത്ത ഒരു ആറാം നൂറ്റാണ്ടിലെ ഒരു മൊയന്ത് പുസ്തകമാണ് അത്രേ ഉള്ളത്. അവിടാണ് രാവും പകൽ ഇന്നത്തെ അറിവ് വെച്ചിട്ടല്ലേ ഇത് വായിക്കുക? ഈ പറഞ്ഞ സാധനത്തിൽ എഴുതി വെച്ച അറിവ് ഇങ്ങോട്ട് എടുക്കാനല്ലേ? അറിവ് ഇതിന്ന് എടുക്കാനല്ലേ? ഇതിലേക്ക് അറിവ് കൊടുക്കാനാണോ ഖുർആൻ ഉള്ളത്? ഈ പുസ്തകത്തിൽ ഇവിടെ ഇപ്പൊ എഴുതിയിട്ടുള്ളത് കൊല്ലും എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ സൂര്യനെയും ചന്ദ്രനെയും കുറിച്ചാണ്, രാവും പകലിനെ കുറിച്ചാണ്. ഇത് സൂര്യൻ ചലിക്കുന്നത് അവിടെ എന്താണ് കാണുന്നത്? സൂര്യൻ ചലിക്കുന്നതിനെ കുറിച്ചാണ് ചോദിക്കുന്നത് പറയണത്, സൂര്യനും ചന്ദ്രനും. ഭൂമി ചലിക്കുന്നതിനെ കുറിച്ച് ഖുർആനിൽ എവിടെയാണുള്ളത് ചോദിച്ചാൽ അതാണ് പറയേണ്ടത്. ഒരു മിനിറ്റ് അതിനാണ് ഞാൻ നേരത്തെ ചോദ്യം ചോദിച്ചത്. വളരെ സിമ്പിൾ ചോദ്യമാണ്. പക്ഷെ ആ ചോദ്യത്തിന്റെ ഉത്തരം ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ അവരോടൊന്നും ചോദിച്ചിരിക്കാറില്ല. അതായത് ഭൂമിയെ കുറിച്ചോ പ്രപഞ്ചത്തെ കുറിച്ചോ വസ്തുതാപരമായിട്ട് എന്തെങ്കിലും ഒരു പ്രസ്താവന ഖുർആനിലുണ്ടോ? ഇല്ല. ആ വസ്തുതാപരമായിട്ട് പ്രപഞ്ചത്തെ കുറിച്ചോ ഭൂമിയെ കുറിച്ചോ വസ്തുതാപരമായിട്ടുള്ള ഒരു പ്രസ്താവന പോലും ഇല്ലാത്ത ഖുർആനില് ഡാർക്ക് മാറ്ററും മറ്റേ തേങ്ങാക്കോലയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു വരുന്ന ആൾക്കാരോട് എന്ത് സംസാരിക്കാനാണ്? വസ്തുതാപരമായിട്ട് ഞാൻ ഒന്ന് പറയട്ടെ. ഒന്ന് നിക്ക് വസ്തുതാപരമായിട്ടുള്ള ഒരു പ്രസ്താവന, ഒരു അരപ്രസ്താവന. ഞാൻ നേരത്തെ അത് ഞാൻ എന്റെ ചോദ്യം ചോദിക്കുമ്പോ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, കട്ട് മുറിച്ചിട്ടൊക്കെ ശരിയാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ വേണമെങ്കിൽ കൊണ്ടുവരാവുന്ന ഒരു ആയത്തുണ്ട്. ആയത്ത് തന്നെ കൃത്യമായിട്ട് ഫോളോയിങ് എടുത്ത് കൊണ്ടുവരികയും ചെയ്തു. അത് കട്ട് മുറിച്ചാൽ മാത്രമേ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുള്ളൂ. അതിന്റെ മുമ്പിലുള്ള വായിച്ചു കഴിഞ്ഞാല് മുഞ്ചി പോകുന്നതായിട്ട്. അങ്ങനെ ഭൂമിയെ കുറിച്ചോ ആകാശത്തെ കുറിച്ചോ സൂര്യനെ കുറിച്ചോ ചന്ദ്രനെ കുറിച്ചോ നമ്മുടെ പ്രപഞ്ചത്തെ കുറിച്ച് വസ്തുതാപരമായിട്ട് ശാസ്ത്രീയപരമായിട്ട് ശരിയായ പകുതിയെങ്കിലും ശരിയായ കാൽഭാഗമെങ്കിലും ശരിയായ
ഒരു അര വരി പോലും ഖുർആനകത്തു നിന്ന് കൊണ്ടുവരാൻ ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഞാൻ അരിച്ചു പെറുക്കി നോക്കിയിട്ടുണ്ട്, പുസ്തകം നോക്കിയിട്ടുണ്ട്, ആപ്പ് നോക്കിയിട്ടുണ്ട്, മറ്റേ ഇത് വെച്ച് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്, വേർഡ് വെച്ച് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്, എല്ലാ പരിപാടിയും ചെയ്ത് നോക്കിയിട്ടും വസ്തുതാപരമായിട്ട് 7-ാം നൂറ്റാണ്ടിൽ ഒരു മനുഷ്യന്റെ അബദ്ധ ജഡില ധാരണകളല്ലാത്ത വസ്തുതാപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം ഇതിനകത്ത് കിട്ടുമെന്ന് ഞാൻ അരിപ്പ വെച്ച് അരിച്ചു നോക്കിയിട്ട് ഞാൻ കണ്ടിട്ടില്ല. കണ്ട ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചിട്ട് ഇതുവരെ എനിക്ക് ആരും ഉത്തരം തന്നിട്ടില്ല. പിന്നെ ഇതേപോലെ ഡാർക്ക് മാറ്റർ, സ്പേസ്, എനർജി എന്നൊക്കെ പറഞ്ഞ് കുറെ തിരുമാലി കളിക്കാന്നല്ലാണ്ട് ഒരു കാര്യമില്ല. നിങ്ങൾ മൂക്കൊണ്ട് മുക്കറിട്ടാലും നിങ്ങൾക്കത് കൊണ്ടുവരാനും പറ്റില്ല. വെല്ലുവിളിയാണ്. ആരാണ് പറ്റുന്നവരുള്ളത് വെച്ചാൽ വന്നിട്ട് വെല്ലുവിളി ഏറ്റെടുത്തോളി. ഒരു വരി പ്രപഞ്ചത്തെ കുറിച്ച് വസ്തുതാപരമായ, നക്ഷത്രങ്ങളെ കുറിച്ച് വസ്തുതാപരമായ, ഭൂമിയെ കുറിച്ച് വസ്തുതാപരമായിട്ടുള്ള ഒരു വരി കൊണ്ടുവന്ന ഈ വെല്ലുവിളി ഞാൻ തോറ്റായിട്ട് ഞാൻ സമ്മതിച്ചു തരും. കൊണ്ടുവരാൻ കഴിയില്ല നിങ്ങൾക്ക്. കാരണം 7-ാം നൂറ്റാണ്ടിൽ മനുഷ്യന്റെ മണ്ടത്തരങ്ങളല്ലാതെ പ്രപഞ്ചത്തെ കുറിച്ചോ ഭൂമിയെ കുറിച്ചോ ആകാശത്തെ കുറിച്ചോ ഒരു വസ്തുതാപരമായിട്ടുള്ള പരാമർശം പോലും ഖുർആനിൽ ഇല്ല എന്നുള്ളതാണ് ശരി. അത് നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഒന്നും പറയേണ്ട കാര്യമേ ഇല്ല നിങ്ങൾക്ക്. കാരണം നിങ്ങൾക്ക് ഒന്നും പറയാനുള്ള വോയിസ് ഇല്ല അവിടെ. ബേസിക് ആയിട്ടുള്ള കാര്യമില്ലാത്തൊരു ഗ്രന്ഥത്തില് മറ്റേ സയൻസ് കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയണമെങ്കിൽ അങ്ങേയറ്റം മണ്ടനായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്. ഓക്കെ, ഭൂമി ഉരുണ്ടിട്ടാണെന്ന് പോലുമില്ല ഖുർആന്റെ. നേരെ അവസാനം അക്ബർ സാഹിബിന് വരെ പറയേണ്ടി വന്നു ഭൂമി ഉരുണ്ടിട്ടാണെന്ന് ഖുർആൻ ഇല്ലാത്തതാണ് ഖുർആന്റെ അത്ഭുതം. ഈ ദഹാഹയും ദഹാഹ പിന്നെന്തായിരുന്നു ഖുറ ഒക്കെ വെച്ചിട്ട് ഭൂമിയെ അങ്ങനൊക്കെ ഉരുട്ടാനൊക്കെ കുറെ പരിശ്രമിച്ച ഒരു മനുഷ്യനാണത് പാവം. എല്ലാ വേദിയിലും കൊണ്ടുവന്നിട്ട് ഒട്ടകത്തിൽ ഒട്ടകപ്പക്ഷിയുടെ മുട്ട, ഫുട്ബോള്, പൊതിയല് എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ നോക്കി അവസാനം ഗത്യന്തരമില്ലാതെ പുള്ളിക്ക് പറയേണ്ടി വന്നു ഭൂമി ഉരുണ്ടതാണ് എന്ന് ഖുർആന്റെ ഇല്ലാത്തതാണ് ഖുർആന്റെ അത്ഭുതം. ബേസിക് ആയിട്ടുള്ള കാര്യം പോലും ഇല്ലാത്തൊരു ഗ്രന്ഥം പൊക്കിപ്പിടിച്ച് വന്നിട്ട് ഇതിനകത്ത് ആനമയിൽ ഒട്ടകുണ്ട് എന്നൊക്കെ പറയണമെങ്കിൽ വല്ലാത്ത തൊലിക്കട്ടി ഉണ്ട് എന്ന് മാത്രമേ അതിൽ പറയാനുള്ളൂ. വേറെ ഒന്നും പറയാനില്ല, തൊലിക്കട്ടി, അതിനപ്പുറം വേറെ ഒന്നുമില്ല. അല്ല, ഞാൻ പറഞ്ഞത് ഖുർആൻ എന്നത് പിന്നെ എന്താ ബയോളജിയോ ഫിസിക്സോ കെമിസ്ട്രി അല്ല, മതം പഠിപ്പിക്കലാണ്. മനുഷ്യ ഹൃദയത്തിന് നാല് അറകൾ ഉണ്ടെന്നുള്ള കാര്യം ഖുർആനിൽ പറയണം നിർബന്ധമൊന്നുമില്ല നമുക്ക്. പക്ഷെ മനുഷ്യന്റെ ഹൃദയത്തിന് മൂന്നറയ ഉണ്ട്, മൂന്നറകളെ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് നമ്മൾ ചോദ്യം ചെയ്യും. അതുപോലെ ആണ് നമ്മൾ ഈ പറഞ്ഞ ഭൂമി അനങ്ങാതെ പിടിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് സയന്റിഫിക്കലി റോങ് ആണ്. റോങ് ആയിട്ടുള്ള ഒരു കാര്യം പറയുമ്പോൾ അത് ക്വസ്റ്റ്യൻ ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോ ഹൃദയത്തിന് നാല് അറകളുണ്ടെന്ന് എന്തുകൊണ്ട് ഖുർആൻ എഴുതി വെച്ചില്ല നമ്മൾ ചോദിക്കുന്നില്ല. അല്ലെങ്കിൽ വൻ ചെറുകുടലിന് ഇത്ര മീറ്റർ നീളമുണ്ട് എന്ന് നമ്മൾ എന്തുകൊണ്ട് ഖുർആനിൽ പറഞ്ഞിട്ടില്ല നമ്മൾ ചോദിക്കുന്നില്ല. ചോദിക്കുന്ന കാര്യം ചെറുകുടൽ എന്നൊരു സാധനം നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളതിന് ചോദ്യം ചെയ്യും. ഇവിടെ ഭൂമി അനക്കുന്നില്ല, അനക്കാതെ അള്ളാഹു പിടിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ശാസ്ത്രീയമായിട്ട് തെറ്റായ ഒരു കാര്യമായതുകൊണ്ടാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അല്ല, എന്തുകൊണ്ട് പഠിപ്പിക്കുന്നില്ല എന്നല്ല. അല്ല, അവിടെ അനക്കുക എന്നല്ല അതിന്റെ യഥാർത്ഥ പാതിരും തെറ്റുക എന്നാണ്. ജാല എന്ന് ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഹറക്ക എന്നല്ല ഉദ്ദേശിച്ചത്, തഹറക്ക അല്ലെങ്കിൽ ഹറക്ക. പറഞ്ഞ രീതിയില് ഒരൊറ്റ തഫ്സീർ കൊണ്ടുവരാൻ പറ്റും. ജാല എന്ന് പറഞ്ഞാൽ യഥാർത്ഥ പാതിയിൽ നിന്ന് നല്ല എന്നൊക്കെ പറയുമ്പോഴാണ്. വാക്ക് അവിടെ ഇല്ല ചങ്ങാതി. എന്ത് പാത എന്ന വാക്ക് അവിടെ ഇല്ല. ആ ജാല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്താ അർത്ഥം? ഫസ്റ്റിനെ കുറിച്ച് ബസ്സിനെ കുറിച്ച് ജാല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നതിന് ജാല എന്ന് പറയില്ല, അത് ഹറക്കാന്ന് ചലിച്ചു എന്ന മുന്നോട്ട് ചലിക്കുന്നതിന്. എന്നാൽ ജാല എന്ന് പറഞ്ഞാൽ ആ ബസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ അങ്ങോട്ടോ അങ്ങോട്ടോ തെറ്റിപ്പോകുന്നതിനാണ് ഞാൻ ചോദിക്കുന്നത്. ഖുർആനിൽ ഖുർആനിൽ ഈ ജാല എന്ന് പറയുന്ന പദം ഒരു 50 തവണ അടുത്ത് ഈ അടിസ്ഥാന പദങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും അത് താങ്കൾ പറഞ്ഞ പോലെ ജെർക്ക് ചെയ്യുക, വിറക്കുക, ഇളകുക എന്ന തരത്തിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഖുർആനിൽ എവിടെയെങ്കിലും അങ്ങനെ ഒരു അർത്ഥത്തിൽ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ? ചുമ്മാ കിടന്ന് ഇളകിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഒരു ഒട്ടകം ചിലപ്പോ അതിന് ഉറുമ്പ് കടിച്ചു കഴിഞ്ഞാലോ അല്ലെ ഇതിന് കടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഇളകുമായിരിക്കും. അങ്ങനെ ഇളകുന്നതിനെ സംബന്ധിച്ചിട്ടാണ് അങ്ങനെ എന്നുണ്ടെങ്കിൽ അങ്ങനെ എവിടെയെങ്കിലും ഖുർആനിൽ ആ പദം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് പറ. ഇതാ ഇന്നടുത്ത് ഖുർആനിൽ സാല എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നേരായ പാതയിൽ നിന്ന് വഴിതെറ്റി പോകുന്നതിനെ സംബന്ധിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതാണ് എന്ന് പറ. അതോ അനങ്ങാതെ നിൽക്കുന്നതിനെ സംബന്ധിച്ചിട്ടാണോ?
എന്നുള്ളത് പറയേ, അപ്പോഴല്ലേ ക്ലിയർ ആവുള്ളൂ. നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള അർത്ഥം, ഇപ്പൊ പറയുന്ന അർത്ഥം ഏതെങ്കിലും മുഫസ്സറുകൾ എഴുതി വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയേ.